ഹായ് ഗൈസ്, തിരിച്ചു വന്നിരിക്കുന്ന വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവുക മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് സാംസങ് ഗാലക്സി വാച്ച് 4. ഇതിനെ നമ്മൾ ഡിഫറെന്റ് സെനാരിയോസിൽ ട്രൈ ചെയ്ത് നോക്കും ഇതിന്റെ മൈക്കിന്റെ ക്വാളിറ്റി എങ്ങനെയാണെന്ന്. ഈ വീഡിയോയിൽ എല്ലാ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നത് ഈ വാച്ചിന്റെ മൈക്കിൽ നിന്നാണ് വരുന്നത്. അത് കാരണം നിങ്ങൾക്ക് സ്വയം ഡിസൈഡ് ചെയ്യാം നിങ്ങൾക്ക് ഇതിന്റെ സൗണ്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന്. ഇത് ബേസിക്കലി ഇതിന്റെ അകത്ത് നോയ്സ് ക്യാൻസലിംഗ് ഫീച്ചറും ഉണ്ട്. അത് എങ്ങനെയാ വർക്ക് ചെയ്യുന്നത് അതും നമ്മൾ ഈ വീഡിയോയിൽ നോക്കാം. എന്നാ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ മോളിലാണെങ്കിൽ ഇപ്പം ഞാൻ ഫീനിക്സ് മോളിലാണ്. ഇവിടെ ഫുഡ് കോർട്ടിലാണ്. ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി മ്യൂസിക്കിൻ്റെ സൗണ്ട് ഉണ്ട്, ഒത്തിരി മെഷീൻ്റെ ഒക്കെ സൗണ്ട് ഉണ്ട്. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച ക്ലിയർ ആണ്. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ മോളിലാണെങ്കിൽ ഇപ്പം ഞാൻ ഫീനിക്സ് മോളിലാണ്. ഇവിടെ ഫുഡ് കോർട്ടിലാണ്. ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി മ്യൂസിക്കിൻ്റെ സൗണ്ട് ഉണ്ട്, ഒത്തിരി മെഷീൻ്റെ ഒക്കെ സൗണ്ട് ഉണ്ട്. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച ക്ലിയർ ആണ്. അതായതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ട്രാഫിക് സിറ്റുവേഷനിലാണെങ്കിൽ ഇപ്പം ഇവിടെ ഒത്തിരി ട്രാഫിക് ഉണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്, പിന്നെ ഒത്തിരി ഹോങ്കിങ്, ഒത്തിരി വിൻഡും ഉണ്ട്. ഇപ്പം വിൻഡും സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച നിങ്ങൾക്ക് ക്ലിയർലി കേൾക്കാം. അതായതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ട്രാഫിക് സിറ്റുവേഷനിലാണെങ്കിൽ ഇപ്പം ഇവിടെ ഒത്തിരി ട്രാഫിക് ഉണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്, പിന്നെ ഒത്തിരി ഹോങ്കിങ്, ഒത്തിരി വിൻഡും ഉണ്ട്. ഇപ്പം വിൻഡും സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച നിങ്ങൾക്ക് ക്ലിയർലി കേൾക്കാം. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി വെള്ളത്തിൻ്റെ അടുത്താണെങ്കിൽ ഇപ്പം ഇവിടെ 70 വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട്, അതിൻ്റെ ഒത്തിരി ഒച്ചയുണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച നല്ലപോലെ കേൾക്കാൻ പറ്റുന്നു. പിന്നെ വാട്ടറുടെ സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി വെള്ളത്തിൻ്റെ അടുത്താണെങ്കിൽ ഇപ്പം ഇവിടെ 70 വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട്, അതിൻ്റെ ഒത്തിരി ഒച്ചയുണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച നല്ലപോലെ കേൾക്കാൻ പറ്റുന്നു. പിന്നെ വാട്ടറുടെ സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഓക്കെ, നമ്മളിപ്പം വിൻഡ് സൗണ്ട് ടെസ്റ്റ് ചെയ്യുവാണ്. ഇപ്പോൾ ഇവിടെ ഒത്തിരി വിൻഡുണ്ട്, നിങ്ങൾക്ക് കാണാൻ ഒത്തിരി കാറ്റുണ്ട്. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നു. വിൻഡ് സൗണ്ട് ഒത്തിരി ഓവർ പവറിങ് അല്ല. ഓക്കെ, നമ്മളിപ്പം വിൻഡ് സൗണ്ട് ടെസ്റ്റ് ചെയ്യുവാണ്. അപ്പം ഇവിടെ ഒത്തിരി വിൻഡുണ്ട്, നിങ്ങൾക്ക് കാണാൻ ഒത്തിരി കാറ്റുണ്ട്. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നു. വിൻഡ് സൗണ്ട് ഒത്തിരി ഓവർ പവറിങ് അല്ല. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമ്മൾ സംസാരിക്കാം ഇതുകൊണ്ട് എന്ത് എക്സ്പെക്ട് ചെയ്യാം. സോ ബേസിക്കലി ഈ വീഡിയോയിൽ കേൾക്കുന്ന എല്ലാ സൗണ്ട് ഈ മൈക്കിൽ നിന്നായിരുന്നു. ഇപ്പം ഈ സൗണ്ടും ഈ മൈക്കിൽ നിന്നാണ്. നിങ്ങൾക്ക് കേൾക്കാം ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് അത്ര ഒന്നും വരുന്നില്ല. സ്പെഷ്യലി നമ്മൾ ട്രാഫിക് ആയിരുന്നപ്പോൾ നിങ്ങൾ കേട്ടു ആക്ച്വൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് എത്രയായിരുന്നു, പിന്നെ ഇത് എത്ര അതിനെ സപ്രസ് ചെയ്തു. അതും വിതൗട്ട് ഇയർഫോൺ അങ്ങനത്തെ ഒരു ടെക്നോളജി. ഇത് ഇവിടെയാണ്, ഇത്ര ദൂരെ നിന്ന് ഇത് ബാക്ക്ഗ്രൗണ്ട് സൗണ്ടും എൻ്റെ സൗണ്ടും റെക്കഗ്നൈസ് ചെയ്ത് അത് എങ്ങനെയാ ആ ടെക്നോളജി അവരെങ്ങനെയാ പെർഫെക്റ്റ് ചെയ്തത്, എങ്ങനെയാ അത് ഇത്ര ക്ലിയർ ആവുന്നത്, അത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ മൈക്രോഫോൺ സൗണ്ട് ക്വാളിറ്റി ഒത്തിരി നല്ലതാണ്. സ്പീക്കറുടെ ലൗഡ്നെസ്സും ഒത്തിരി നല്ലതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് കേൾക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്ത് സംസാരിച്ചാലും ഈവൻ ഒത്തിരി ഒച്ച ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. പിന്നെ ഇത് യൂസ് ചെയ്യുമ്പം കുറച്ച് ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു എൻ്റെ. ബേസിക്കലി LTE മോഡിൽ യൂസ് ചെയ്യുമ്പം ഈ വാച്ച് കുറച്ച് ഹീറ്റപ്പ് ആവും. ഹീറ്റപ്പ് ആയി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാറ്ററിയും ഒത്തിരി വേഗം തീരും. ബാറ്ററി തീർന്നു കഴിഞ്ഞിട്ട് എനിക്കിത് ചാർജ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ഇത് ചാർജ് ചെയ്യുമ്പം ഇത് പറയും ഈ വാച്ച് ഒത്തിരി ഹീറ്റപ്പ് ആയിട്ടുണ്ട്, കൂൾ ഡൗൺ ആയി കഴിഞ്ഞിട്ട് ഇതിനെ ചാർജ് ചെയ്യാം. പിന്നെ അത് തന്നെ ചാർജിങ് സസ്പെൻഡ് ആവും. പിന്നെ തണുത്ത് കഴിഞ്ഞിട്ട് ഇത് തിരിച്ച് ചാർജ് ചെയ്യാൻ തുടങ്ങും. അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് LTE മോഡിലാണ്, ബ്ലൂടൂത്ത് മോഡിലല്ല. ഇപ്പം നിങ്ങളുടെ LTE മോഡലാണെങ്കിൽ ഇത് യൂസ് ചെയ്യുമ്പം ഇതിൻ്റെ ലോങ് ഫോൺ കോൾസ് എടുക്കരുത്. കുറച്ച് ഷോർട്ട് ഫോൺ കോൾസ് 5-10 മിനിറ്റ്സ് ഫോൺ കോൾസ് ഒക്കെ എടുത്താൽ സാരമില്ല. പക്ഷെ അരമണിക്കൂർ 1 മണിക്കൂർ ഫോണൊക്കെ എടുക്കാൻ നോക്കിയാൽ ഇത് ഹീറ്റപ്പ് ആയി പോകും ആൻഡ് ബാറ്ററി തീരും, പിന്നെ ഇത് ഓഫ് ആയി പോകും. പിന്നെ ബ്ലൂടൂത്ത് ആണെങ്കിൽ ഓക്കെ, ബ്ലൂടൂത്ത് ഇത് അത്ര പ്രോബ്ലം ഇല്ല, അത് ഓർമ്മ വയ്ക്കണം. ബാക്കി ഒരു പ്രോബ്ലം ഇല്ല. ഇപ്പം നിങ്ങൾക്ക് സെയിം വീഡിയോ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ കാണണമെങ്കിൽ എൻ്റെ അടുത്ത് വേറെ 2 ചാനലുണ്ട്, അതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം.
മാത്രമേ ഉള്ളൂ ഈ വീഡിയോന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാൻ വരെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ബൈ ബൈ.